ആൻഡ്സ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബ്രെഡ് പൊരിയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. 4 മണിക്കൊക്കെ പറ്റിയൊരു പലഹാരമാണ്. നമുക്കിത് എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ. അപ്പം നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ബ്രെഡ് എടുത്ത് ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. സൈഡത്തെ കളയണേ. അപ്പം നമുക്ക് 2 ടീസ്പൂൺ കടലമാവ്, 2 ടീസ്പൂൺ അരിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പഞ്ചസാര, നമുക്കിതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. നല്ലവണ്ണം ഇതുപോലെ ഇളക്കി കൊടുത്ത് ഈ രൂപത്തിലൊന്ന് ആക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഓയിലാട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ ഏത് വെച്ചാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. ഇതുപോലെ ഒന്ന് എല്ലാതും ഇട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിടണേ. ഇതുപോലെ ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. എളുപ്പമാണ് ഉണ്ടാക്കി കൊടുക്കാൻ. കുട്ടികൾക്കൊക്കെ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലുമായി